അപ്പോൾ ഹലോ ഗൈസ്, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതെനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. അതിനോ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആകുന്നു, ഈ വീഡിയോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. ഓക്കെ, അപ്പോൾ ഇനി കണ്ടിന്യൂസ് ഇടാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും മാക്സിമം എൻ്റെ സൈഡിൽ നിന്ന് ഒരു എഫേർട്ട് ഞാനിടും വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ബോട്ട് സ്റ്റോണിൻ്റെ ഇഗ്നൈറ്റ് എന്ന് പറഞ്ഞൊരു സ്റ്റോൺ ഇഗ്നൈറ്റ് കാണാൻ പറ്റുമല്ലേ? ബോട്ട് സ്റ്റോൺ ഇഗ്നൈറ്റ് എന്ന് പറഞ്ഞൊരു സ്പീക്കറിൻ്റെ ഒരു അൺബോക്സിങ്, റിവ്യൂ അല്ല, അൺബോക്സിങ് മാത്രമേ ഉള്ളൂ. കാരണം റിവ്യൂ 2-3 മാസം ഉപയോഗിച്ചിട്ട് ഞാൻ തരാം റിവ്യൂ എന്തോന്നുള്ളത്. അപ്പോൾ ഇന്ന് എന്തോ ഒരു അൺബോക്സിങ്ങേ ചെയ്യുന്നുള്ളൂ. ഓൾറെഡി അൺബോക്സ് ഒക്കെ ചെയ്ത് വീഡിയോ സേവ് ചെയ്ത് റെക്കോർഡാക്കി വെച്ചിട്ടുണ്ട്. അത് എഡിറ്റ് എല്ലാം കഴിഞ്ഞതിനകത്ത് കാണുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് തൽക്കാലം സമയം കളയുന്നത് നമുക്ക് നേരെ അൺബോക്സിങ്ങിനായിട്ട് പോകാം. അപ്പോൾ നമ്മൾ അൺബോക്സിങ് എല്ലാം കണ്ടെല്ലാം അടിപൊളിയായിട്ടാണെന്ന് എൻ്റെ വിശ്വാസം. അടിപൊളിയാക്കി. ഓക്കെ, സോറി. അപ്പോൾ നമുക്കടുത്ത് ഇതിൻ്റെ ജസ്റ്റ് എൻ്റെ ഓവർവ്യൂ കിട്ടുക. ഇതാണ് നമ്മുടെ ബോട്ട് സ്റ്റോൺ ഇഗ്നൈറ്റ്. അപ്പോൾ ജസ്റ്റ് നോക്കിക്കാൻ നമുക്കറിയാൻ പറ്റും. ഇതിൻ്റെ ഫ്രണ്ടിലൊരു ബോട്ട് എന്നുള്ള ലോഗോ ഉണ്ട്. അത് ജസ്റ്റ് റബ്ബർ ബ്രാൻഡിങ്ങിലാണ്, റബ്ബറിലാണ് ഇവിടുത്തേക്കുന്ന റബ്ബർ ഫിനിഷർ. പിന്നെ നമുക്ക് ക്ലോത്തിൻ്റെ ഒരു ടെക്സ്റ്റേർഡ് ഒരു 2 സൈഡിലോട്ട് ക്ലോത്തിൻ്റെ ഒരു ടെക്സ്ചറിലാണ് ഈ ഗ്രില്ലെന്ന് പറഞ്ഞ സാധനം കൊടുത്തേക്കുന്നത്. ഗ്രില്ലോ മെഷോ നിങ്ങൾക്ക് എന്തുകൊണ്ടും വിളിക്കാം. അടുത്ത ഈ 2 സൈഡിൽ നമ്മുടെ പാസീവ് റേഡിയേറ്റർ ഉണ്ട്. എത്ര ഇഞ്ചിൻ്റെ ആയാലും നോക്കിയില്ല, എത്ര ഇഞ്ചിൻ്റെ ആയാലും ഒരു നല്ലൊരു പാസീവ് റേഡിയേറ്റർ ഇതിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് നമുക്ക് ഈ ക്ലിപ്പ് ഇടാൻ വേണ്ടിയുള്ള ഹുക്കും കൊടുത്തിട്ടുണ്ട്. ക്ലിപ്പൊക്കെ നമ്മൾ അൺബോക്സിങ് കണ്ടല്ലോ എന്തൊക്കെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിനുള്ള ഹുക്കും തന്നിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ബട്ടൺസ് കാണാൻ പറ്റും. മൈനസ്, പ്ലസ്, ഈ ലൈറ്റിൻ്റെ ഓൺ ഓഫ്, TWSൻ്റെ പ്ലേ, പോസ്, പിന്നെ മോഡ്, അങ്ങനെ എല്ലാം കൂടെ 1, 2, 3, 4, 5, 6, 7 ബട്ടൺസ് നമുക്ക് കിട്ടുന്നുണ്ട് ഇതിനകത്തിൽ. പിന്നുള്ളത് ഇനി അതിൽ പോർട്സ് നോക്കുക നമുക്ക് എന്തൊക്കെയുണ്ട്. ഓൾറെഡി നമുക്കൊരു സിലിക്കൻ്റെ ഒരു കവറിങ് ഇവിടെ തന്നേക്കുന്നത്. IPX7 ആണെന്ന് തോന്നുന്നു എൻ്റെ റേറ്റിംഗ്. ഞാൻ ഒന്നുകൂടെ ഇത് നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത് IPX7 ആണെന്ന് തോന്നുന്നു റേറ്റിംഗ് വന്നേക്കുന്നത്. ഇവിടുത്തെ നോക്കി നമുക്കിവിടെ ഓക്സ് പോർട്ട് ഉണ്ട്, Type-C പോർട്ടുണ്ട്, USB ഉണ്ട്. നമുക്ക് ഓപ്പൺ ചെയ്യാമെങ്കിൽ കാണാൻ പറ്റും. ഓക്സ് ഉണ്ട്, ഒരു റീസെറ്റിൻ്റെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്, പിന്നെ Type-C ഉണ്ട്, USB നമുക്ക് പെൻ ഡ്രൈവ് കുത്തി എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ മെയിൻ ഫീച്ചർ എന്ന് പറയുമ്പോൾ നമുക്കിതിനകത്ത് ഈ പവർ ബാങ്ക് സപ്പോർട്ടഡ് ആണ്. നമ്മളെന്ന് വെച്ചാൽ പവർ ബാങ്ക് കുത്തി നമുക്കിത് യൂസ് ചെയ്യാം. ബാക്കിയിലൊക്കെ നോക്കിയപ്പം സ്റ്റോൺ 500 അടുപ്പമുണ്ട്, അല്ല 1500 അടുപ്പമുണ്ട്, 1500. അപ്പോൾ അത് നോക്കിയപ്പം അതിൽ ഈ Type-C ഉണ്ടെങ്കിലും ഈ ഒരു ഫീച്ചർ ഞാൻ അത് കണ്ടില്ല. എന്ന് വെച്ചാൽ നമുക്ക് ഇത് വെച്ച് പവർ ബാങ്ക് വെച്ച് കുത്തി യൂസ് ചെയ്യാവുന്നൊരു ഫീച്ചർ ഞാൻ കണ്ടില്ല. അപ്പോൾ അതാണ് ഇതിൽ ഇഷ്ടപ്പെടാനുള്ള കാര്യം. ഇതിൻ്റെ ഒരു പ്രൈസ് വരെന്ന് പറയുമ്പം ഞാൻ മേടിച്ചപ്പോൾ എനിക്ക് 6,999 ആയി, ഏകദേശം 7,000 രൂപ. ബട്ട് ഇപ്പോൾ നോക്കിയപ്പോൾ അതിന്
6000 രൂപയുള്ളൂ. 1000 രൂപ എനിക്ക് നഷ്ടം. കുഴപ്പമില്ല, എന്തായാലും പോട്ടെ. അപ്പോൾ ഇതിന് കൊടുത്തേക്കുന്ന 21,000 രൂപയൊക്കെ ഡിസ്കൗണ്ട് ചെയ്ത് 72% എന്നൊക്കെ പറഞ്ഞ് കൊടുത്തേക്കുന്നത് അതൊക്കെ കള്ളവാന്ന് എനിക്ക് പറയാം, നിങ്ങൾക്ക് പറയാം, എല്ലാവർക്കും അറിയാം. എന്നാലും ജസ്റ്റ് ഓഫർ എന്ന് കാണുമ്പോൾ ആരെങ്കിലും ചാടി വീഴുമല്ലോ. അപ്പോൾ അങ്ങനെ മേടിച്ചാണ് ഈ സാധനം. അപ്പോൾ ഇതിൻ്റെ പെർഫോമൻസിനെ പറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല പെർഫോമൻസാണ്. ഏകദേശം ഞാൻ എനിക്ക് തോന്നുന്നു ഒരു 4-5 ദിവസമായി തോന്നുന്നു മേടിച്ചിട്ട്. 5 ദിവസമായിട്ട് ഇത് യൂസ് ചെയ്യുവാണ്. എപ്പോഴായാലും കാറിൽ പോകാനായാലും വീട്ടിൽ നിന്നായാലും ചുമ്മാ TV ആണെങ്കിലും എല്ലാത്തിനും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പെർഫോമൻസ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ച് തരാം. പക്ഷേ എത്രമാത്രം നിങ്ങൾക്കത് കിട്ടുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഡൗട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പെർഫോമൻസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതിൻ്റെ ഓവറോൾ റിവ്യൂ ഇത് എങ്ങനെയുണ്ട് എന്ന് വേണമെങ്കിൽ 2-3 മാസം കഴിഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യാം. ഓക്കെ. Power on. You've plugged into Nirvana. Bluetooth mode. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ക്യാമറയെ പറ്റിയിട്ടുള്ള സോറി നമ്മുടെ സ്പീക്കറിനെ പറ്റിയിട്ടുള്ളൊരു ഓവറോൾ ഒരു ഔട്ട്ലൈനോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. അതിൻ്റെ വെയിറ്റ് ഏകദേശം 2.6 സംതിങ് ഉണ്ട്. വെച്ചാൽ 3 കിലോ അടുപ്പിച്ചോളം ഭാരമുണ്ട് നമ്മുടെ ഈ സ്പീക്കറിന്. കൊണ്ടുനടക്കാൻ പോർട്ടബിളാണ്. 90 വാട്ട്സ് RMS ആണ് ഔട്ട്പുട്ട് വരുന്നത്. ആർക്കെങ്കിലും ഒരു ഡൗട്ടിന് RMS സ്പീക്കർ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുമെങ്കിൽ, ഇപ്പം നമ്മൾ ഒരു 10 കിലോയുടെ ഒരു വെയിറ്റ് നമ്മൾ ജസ്റ്റ് എടുത്ത് പൊക്കി വെച്ചു. നമുക്ക് 10 കിലോ 2 പേർക്ക് എടുക്കാൻ പറ്റും. ഒരാൾക്ക് 10 കിലോ ജസ്റ്റ് ഒരു 5 സെക്കൻഡ് പൊക്കി വെക്കാൻ പറ്റുന്നുള്ളൂ. പൊക്കി തിരിച്ചു വെച്ചു. അതാണ് പീക്ക് ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ. ഒരു സ്പീക്കറിന് മാക്സിമം തരാൻ ജസ്റ്റ് ഒന്ന് പീക്ക് വരെ പോയിട്ട് പോകുന്നതായിരിക്കും പീക്ക് ഔട്ട്പുട്ട്. ബട്ട് RMS എന്ന് പറയുമ്പം അതേ ഔട്ട്പുട്ട് തന്നെ കണ്ടിന്യൂസ്ലി മെയിൻറ്റെയിൻ ചെയ്ത് പോകും. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 10 കിലോ എടുത്ത് ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ അതിൽ അങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റും. അതാണ് RMSഉം പീക്കും തമ്മിലൊരു മെയിൻ ഡിഫറൻസ്. അപ്പം ബോട്ട് ക്ലെയിം ചെയ്യുന്നതെന്ന് വെച്ചാൽ 90 വാട്ട്സ് പീക്ക് ഔട്ട്പുട്ട് അല്ല, RMS പ്രൊവൈഡ് ചെയ്യുമെന്നാണ് ക്ലെയിം ചെയ്തിരിക്കുന്നത്. 90 വാട്ട്സ് RMS പ്രൊവൈഡ് ചെയ്യുന്നതാണ് നമ്മുടെ ബോട്ട് സ്റ്റോൺ ഇഗ്നൈറ്റ് എന്ന് പറഞ്ഞ ഈ മോഡൽ ക്ലെയിം ചെയ്യുന്നത്. ഇതിന് മുമ്പ് പറഞ്ഞുകൊണ്ട് 1800 ഉണ്ട്. സെയിം ഇത് തന്നെ, വലിയ സ്പെസിഫിക്കേഷൻ ഡിഫറൻസ് ഒന്നുമില്ല. സെയിം ലുക്കിലായാലും പെർഫോമൻസ് വൈസിലായാലും സെയിം തന്നെയാണ്. പേരൊന്ന് മാറ്റി കളറൊന്ന് മാറ്റി ആക്കിയെന്നേ ഉള്ളൂ. സെയിം ബട്ട് ഡിഫറൻറ്റ്. ഓക്കെ. അപ്പം ഇതാണ് ഗൈസ് നമ്മുടെ ഈ സ്പീക്കറിനെ പറ്റിയുള്ള ഒരു ഓവർവ്യൂ. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ഇതെങ്ങനെയുണ്ട്, എത്ര നാൾ ഇതിൻ്റെ ഫുൾ പെർഫോമൻസിനെ പറ്റിയുള്ളൊരു വീഡിയോ ഞാൻ താമസിയാതെ തന്നെയായിരിക്കും. അതേപോലെ see you guys on the next video. Bye.